السلام عليكم ورحمة الله. ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ കിടന്ന് രോഗങ്ങളോട് മല്ലടിക്കുന്ന ഒരുപാട് മാറാ രോഗികൾ നമ്മുടെ കുടുംബത്തിലും അയൽവാസികളിലും നാട്ടിലും പരിസരത്തൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. ഈ രോഗി പോലും ചിന്തിക്കുകയാണ്, എനിക്ക് മരണമാണ് ഹയറെങ്കിൽ എന്നെ ഈമാനോടുകൂടെ ഒന്ന് മരിപ്പിക്കണേ എന്ന് ചിന്തിക്കുന്ന രൂപത്തിലുള്ള രോഗങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അവരെ ശുശ്രൂഷിക്കുന്ന ആളുകളും നോക്കി മടുത്ത് ഇനിയിപ്പോ എന്താ ചെയ്യുക എന്ന് കരുതിയിരിക്കുന്ന, ഹോസ്പിറ്റലിൽ നിന്ന് മടക്കിയ ആ രൂപത്തിലുള്ള രോഗികൾ ഇന്ന് നമ്മുടെ നാട്ടിലും കുടുംബത്തിലൊക്കെ പലയിടത്തും കാണാൻ കഴിയും. ഇത് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. രോഗം വരലും കിടപ്പിലാവലും ഒക്കെ സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ആ രോഗികളെ നല്ല രൂപത്തിൽ ശുശ്രൂഷിക്കുകയും ആ രോഗിക്ക് വേണ്ടി ദുആ ചെയ്യുകയും മന്ത്രിച്ചു കൊടുക്കുകയും ചെയ്യലൊക്കെയാണ്. ഇന്ന് നമ്മൾ പറയുന്നത് ഈ രൂപത്തിലുള്ള മാറാവ്യാധി രോഗങ്ങളുമായി കിടക്കുന്ന ആ രോഗികളെ മന്ത്രിക്കാൻ പറ്റുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മാണ്. യാ സലാം എന്ന് പറയുന്ന അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹുവിന്റെ നാമം ഈ പറയുന്ന രോഗിയുടെ അടുത്തിരുന്ന് 121 തവണ ചൊല്ലി മന്ത്രിച്ചാൽ ജീവിതമാണ് ഹൈറയെങ്കിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും, അതല്ല മരണമാണ് അദ്ദേഹത്തിന് ഹൈറെങ്കിൽ സന്തോഷത്തോടെ ഈമാനോടെ മൗത്താവാനും ഈ മന്ത്രം ഉപകരിക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാ രോഗികൾക്കും അതുപോലെ തന്നെ നമ്മുടെ രോഗങ്ങൾക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.